ഇന്നിവിടെ ഭയങ്കര സ്നോഫോൾ ആണ് പറഞ്ഞിരിക്കുന്നത്. രാത്രിയിൽ ഒരു 11-12 മണി തൊട്ട് സ്നോഫോൾ തുടങ്ങും. നാളെ ഒരു വൈകുന്നേരം വരെ കാണും. ഏകദേശം നമ്മുടെ ടൊറന്റോ ഏരിയയിൽ ഒരു 20-25 സെന്റിമീറ്റർ ഓളം സ്നോഫോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ നയാഗ്ര റീജിയൻ ആ സൈഡിലോട്ടൊക്കെ സതേൺ ഒന്റാരിയോ ആ സൈഡിൽ സ്നോഫോൾ ഇച്ചിരി കൂടുതലായിരിക്കും. അപ് ടു 40 സെന്റിമീറ്റർ വരെ സ്നോഫോൾ പറയാം. അപ്പോൾ വമ്പൻ സ്നോഫോൾ പ്രതീക്ഷിക്കാം ഈ രാത്രി തൊട്ട് നാളെ വൈകുന്നേരം വരെ. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ വർക്ക് ഫ്രം ഹോം ഒക്കെയാണ്, പിള്ളേരും ഓൺലൈൻ ക്ലാസ്സും ഒക്കെയാണ്. പക്ഷേ അവരുടെ കാര്യമാണ് പ്രശ്നം. നാളെ ഓഫീസിൽ പോകണം, പക്ഷേ ഓഫീസിൽ കൊണ്ടുപോകുന്നത് ഞാനുമാണ്. അപ്പോൾ നാളത്തെ കാര്യം എന്താണെന്ന് ഒരു പിടിയില്ല. നമുക്ക് നാളെ രാവിലെ നോക്കാം. നല്ല കിടുന്ന സ്നോ ആണെങ്കിൽ പെട്ടുപോകും. ഇപ്പോൾ രാവിലെ ഇവിടെ 8 മണിയായി. ഞങ്ങളുടെ ബാക്ക് യാർഡാണ്. എന്താ ഇന്ന് കിടിലം മഞ്ഞാണ്. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഒരു 10-20 സെൻറ്റിമീറ്റർ വീണ് കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. അതൊക്കെ മുങ്ങി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ചില ഏരിയയിലൊക്കെ നയാഗ്ര ഏരിയയിലൊക്കെ 40 സെൻറ്റിമീറ്ററൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. 40 എന്നൊക്കെ പറയുന്നത് ആ മരമൊക്കെ ഓൾമോസ്റ്റ് പകുതിയോളം മുങ്ങും. അത്രത്തോളം വരും 40ഒക്കെ. ഇന്നലെ രാത്രി ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 12 മണി 1 മണിക്ക് തൊട്ട് തുടങ്ങിയതാണ്. നല്ല കാറ്റുമുണ്ട്, അതാണ് പ്രശ്നം. ഇതുണ്ട് താഴെ ഈ ലെവലിലാണ് മഞ്ഞ്. പക്ഷേ മഞ്ഞ് കണ്ടോടാ, സ്നോ സ്നോ സ്നോടാ. ഇവക്ക് ഓഫീസിൽ പോകണ്ട. ഇന്ന് രാവിലെ മാനേജർ വിളിച്ചു പറഞ്ഞു വെതർ മോശമായതുകൊണ്ട് വർക്ക് ഫ്രം ഹോം ചെയ്തോളാൻ പറഞ്ഞു. പുള്ളി അങ്ങനെ സാധാരണ അങ്ങനെ വർക്ക് ഫ്രം ഹോം ഒന്നും കൊടുക്കുന്ന ആളല്ല. പക്ഷേ ഇന്ന് പിള്ളേരെ കൊണ്ടുവരണം. അവരെ വെച്ചുകൊണ്ട് വർക്ക് ഫ്രം ഹോം നടക്കുന്ന പരിപാടിയല്ല. ഇവിടെ മൺബഹളമായിരിക്കും. അതുകൊണ്ട് അവരെ കൊണ്ടുവരണം. അവരൊരു 8:30 അല്ല, ഒരു 10:30 ആകുമ്പോഴത്തേക്കും കൊണ്ടുവിടാൻ ഉദ്ദേശിക്കുന്നത്. നല്ല മഞ്ഞ. എനിക്ക് അറിയത്തില്ല വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റുമോ കേട്ടോ. പറ്റത്തില്ലെങ്കിൽ തിരിച്ച് കയറാൻ കേട്ടോ. പിള്ളേരെ വിടണ്ട. ഇല്ല, വിടാതെ നോക്കാം. ഇന്ന് ചാടി ചാടി നിന്ന് ചേട്ടാ, അപ്പുറത്തോട്ട് എനിക്ക് വരാൻ എത്തുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു. നീ അകത്ത് പോയി. ഞാനേ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ, വെളിയോട്ട് ഇറക്കി നോക്കട്ടെ. എനിക്ക് ഞാൻ അവിടെ നിന്നെടുക്കാം. വണ്ടി ഈ മഞ്ഞിക്കൂടെ നീങ്ങുമോ നോക്കട്ടെ. തിരിച്ചു കയറുന്നുണ്ട്. നടക്കൂല. നടക്കുവോ? നടക്കത്തില്ല. നമുക്കേ പോണ്ട. നടക്കൂല. കാര്യം വണ്ടി ഇതാ ഇത്രയുണ്ട്. മഞ്ഞ് എന്ന് പറയുന്നത് ഇത്രയുണ്ട്. അപ്പോൾ വണ്ടി നീങ്ങുന്നില്ല. വണ്ടി പതഞ്ഞു പോവാ, താഴോട്ട് പതഞ്ഞു പോവാ. ഇടയ്ക്ക് സ്റ്റക്കായി പോയാൽ പെട്ടു പോകത്തില്ല. നിനക്ക് മീറ്റിംഗ് ഇല്ല 9 മണിക്ക്. ഒരിക്കലെല്ലാം വെറുതെ ഇന്ന് പോകണ്ട. ഇന്ന് പോകണ്ട. ഓക്കെ. പൊന്നുവിന് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അവിടെ ക്ലാസ് ഇന്ന് സ്കൂൾ ക്യാൻസലായിരുന്നു. ഇന്ന് സ്നോ ഡേ ആയതുകൊണ്ട് സ്കൂൾ ക്യാൻസലായെന്നും പറഞ്ഞൊരു ഇമെയിൽ വന്നിരിക്കുന്നു. ബാ നമുക്കിനി മഞ്ഞ വരാം. ബാ. ജോലിയാണോ? നിങ്ങൾ രണ്ടുപേരും വർക്ക് ഫ്രം ഹോമാണ്. ഇവിടെ ആദ്യമായിട്ടാണ് വർക്ക് ഫ്രം ഹോം. ഞങ്ങള് ഫാമിലി ആയിട്ട് മഞ്ഞ് കോരാൻ പോകാനുള്ള പ്രിപ്പറേഷൻ ആണ്. ഞാൻ ചെയ്യത്തില്ല. ഒരു കൊടും മഞ്ഞുള്ള ദിവസത്തെ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് ആരാ പറഞ്ഞു വെളിയുന്നാണ്? ആരാ വെച്ച? ഈ ചേട്ടനാ വെച്ച. വേറെ ഉണ്ട്, ഞാൻ വേറെ ഇട്ടോളാം. ഇത് പിടിച്ച നിന്നെ
ഇപ്പോഴും മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇന്ന് ഒരു വൈകുന്നേരം വരെ കാണുമെന്നാണ് പറയുന്നത്. ഇന്ന് കോരണമെങ്കിൽ കുറേ പണിയാണ്. ഇന്ന് നടുവിൻ്റെ പണി തീരും. ഗ്ലൗസ് എന്താ ഗ്ലൗസ് ഇട്ടില്ലയോ? ഗ്ലൗസിങ് എടുത്തോണ്ട് വരാം. ഇന്ന് രാവിലെ ഞങ്ങൾ പിള്ളേരെ കൊണ്ടുപോകാൻ വേണ്ടി പോകാഞ്ഞത് കാര്യമായി. കാര്യം എനിക്ക് വണ്ടി വെളിയിലോട്ടൊന്ന് എടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സംഭവം പെശകാണ്, വഴിയിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ വാട്സാപ്പിലൊക്കെ കുറേ വീഡിയോസ് വരാൻ തുടങ്ങി. റോഡിലും 401 ഹൈവേയിലും ഡൗൺ ടൗണിലും ഒക്കെ ആയിട്ട് ഒത്തിരി പേര് സ്റ്റക്കായി കിടക്കുന്നത്. വണ്ടി നീങ്ങുന്നില്ല. പലരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടിയിൽ ഷവലിൽ വെച്ചിട്ട് മഞ്ഞ് കോരി കളഞ്ഞിട്ടാണ് പോകുന്നത്. ഹൈവേയിലൊക്കെ വെച്ച് ഷവൽ വെച്ച് മഞ്ഞ് കോരി കളയുന്നത്. എന്നിട്ട് പോലും വണ്ടി മുന്നോട്ട് പോകുന്നില്ല. വലിയ ട്രക്കുകൾക്ക് മാത്രമേ പോകാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അത്രമാത്രം സ്നോ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും പിള്ളേരെ കൊണ്ടുവിടാഞ്ഞത് ഒരു കണക്കിന് കാര്യമായി. വീട്ടിൽ തന്നെ ഇരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങൾ പോയ വഴി പെട്ടുപോയിരുന്നു. തിരിച്ചു വന്ന് ജോലിക്ക് കയറാനും വരത്തില്ലായിരുന്നു. പിള്ളേര് വലുതായിട്ട് വേണം അവരെ കൊണ്ടെല്ലാം ചെയ്യിക്കാൻ. അതെ, 3 പേരുണ്ടല്ലോ, 3 പേർക്ക് ഓരോ ഷോ. 3 പേർക്കും. പക്ഷെ അവര് നമ്മളെക്കാളും മടിയന്മാരാ, അതാണ് പ്രശ്നം. പക്ഷെ മെഷീനുണ്ട് കേട്ടോ. മെഷീൻ വെച്ച് ഇതുപോലത്തെ സ്നോയ്ക്ക് റിമൂവ് ചെയ്യാൻ ബെസ്റ്റ് മെഷീനാണ്. മെഷീൻ ഒരു $700 ആവും. അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. വാങ്ങിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ വാങ്ങിച്ചില്ല. അപ്പുറത്തെ വീട്ടിലോട്ട് ഇടാനാണോ? അപ്പുറത്തെ വീട്ടിലോട്ട് ഇടുവാണോ? ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അവർ ഇങ്ങോട്ടിടും, അങ്ങോട്ടിടും, ഇങ്ങോട്ടിടും. ഇത് തന്നെ പരിപാടി. പക്ഷെ ഇങ്ങനെ ഫ്രഷ് വീണോണ്ടിരിക്കുന്നോണ്ട് മാറ്റാൻ പറ്റും. ഉണങ്ങി പോകുമ്പോഴാ പാടല്ലയോ. മാറ്റിയില്ലെങ്കിൽ ഇനി ചിലപ്പോൾ നാളെ ടെമ്പറേച്ചർ വീണ്ടും കുറഞ്ഞു കഴിയുമ്പോൾ ഐസാവും. ഞാൻ വർക്ക് ഫ്രം ഹോം ആണ്, വർക്ക് ഹോം അല്ല. ഞാനും വർക്ക് ഫ്രം ഹോം ആണ്. ആ കൊള്ളാം. നമ്മൾ ഈ മഞ്ഞ് വീഴുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു കറുത്ത പൈപ്പ് ഉണ്ട്, കറുപ്പും വെള്ളയും പൈപ്പ് ഉണ്ട്. ഇത് പറഞ്ഞാൽ ഇവിടുത്തെ വെൻറ്റിൻ്റെ പിന്നെ വാട്ടർ ടാങ്കിൻ്റെയും എക്സോസ്റ്റ് പൈപ്പാണ്. അപ്പോൾ ഈ പൈപ്പ് ഈ മഞ്ഞ് മൂടി അടയാതിരിക്കാൻ നോക്കണം എപ്പോഴും. ഇവിടെ ഇങ്ങനെ ഈ മഞ്ഞ് വീഴുന്ന ടൈമിൽ ദിവസങ്ങളൊക്കെ ഇങ്ങനെ വാട്സാപ്പിൽ ഈ മെസ്സേജൊക്കെ ഇങ്ങനെ ഫോർവേഡായി വരും. അതായത് ഈ പൈപ്പ് അടഞ്ഞിരിക്കുവാണെങ്കിൽ, മഞ്ഞ് കാരണം അടഞ്ഞിരിക്കുവാണെങ്കിൽ മഞ്ഞ് മാറ്റാമെന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ എക്സോസ്റ്റ് കറക്റ്റായില്ലെങ്കിൽ ഈ വാതകം എല്ലാം കൂടെ, കാർബൺ മോണോക്സൈഡ് എല്ലാം കൂടെ അകത്ത് തങ്ങി നിന്നിട്ട് അത് നമുക്ക് വൻ പ്രശ്നം ഉണ്ടാക്കും, അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ മഞ്ഞ് വീഴുമ്പോൾ എപ്പോഴും ഇതുപോലെ വലിയ മഞ്ഞൊക്കെ വീഴുമ്പോൾ എപ്പോഴും ആ പൈപ്പ് നിൽക്കുന്ന സ്ഥലം അടഞ്ഞിരിക്കുകയാണോ നോക്കി ആ മഞ്ഞ് മാറ്റണം, അത്യാവശ്യമാണ്. അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കേണ്ടി വരും. ഇതപ്പോൾ ഇവിടുത്തെ ഇത്രയും കഴിഞ്ഞു, ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും മഞ്ഞ് വീണുകൊണ്ടിരിക്കും. എനിക്ക് ജോലിയുണ്ട്, കുറച്ചുകൂടെ വീണ് കഴിഞ്ഞിട്ട് ഇനിയും ബാക്കിയൂടെ കൊരാം. ക്ഷമ വേണം, സമയമെടുക്കും. മഞ്ഞൊക്കെ പെയ്തൊഴിഞ്ഞ് ഇപ്പം ശാന്തമായി. വൈകുന്നേരം 5:30 അങ്ങ് ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ബാക്ക്യാർഡിലെ മഞ്ഞ് വീണ് കിടക്കുന്ന അവസ്ഥ. ഇന്ന് ഭയങ്കര ഇഷ്യൂസായിരുന്നു എല്ലായിടത്തും വണ്ടിയൊക്കെ സ്റ്റക്കായി, പ്രശ്നമായി. പാടെ ഇപ്പോഴും 8 മണിക്കൂറോളം വണ്ടികളൊക്കെ ഹൈവേയിലൊക്കെ കിടക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവബഹുലമായ ഒരു മഞ്ഞ് ദിവസം, ഒരു കൊടും മഞ്ഞ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വിചാരിച്ച് ഇവിടെ ഓഫീസിൽ വിട്ടിട്ട് ഞങ്ങൾ പിള്ളേരെ ഡേ കെയറിൽ വിട്ടിട്ട് ഞാൻ ജോലി ചെയ്യാമെന്നായിരുന്നു. പക്ഷേ രാവിലെ ഇവിടെ മാനേജർ പറഞ്ഞു വരണ്ട, വർക്ക് ഫ്രം ഹോം എടുത്തോളാം. ഇപ്പോൾ ഇവിടെ മാത്രമല്ല, എല്ലാവരും 3/4 പേരും വീട്ടിലായിരുന്നു. എൻ്റെ കൊലീഗിൻ്റെ ചേട്ടൻ വൈഫിനെ കൊണ്ടുവിടാൻ പോയതാണ്. പുള്ളിക്കാരിയെ കൊണ്ടുവിട്ടിട്ട് പുള്ളിക്കാരൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സ്റ്റക്കായിരുന്നു. എന്നിട്ട് പുള്ളി രാവിലെ തൊട്ട് മോളിൽ നിൽക്കുവാന്ന്, ഷോപ്പിംഗ് മോളിൽ നിൽക്കുവാന്ന് സ്റ്റക്കായിട്ട്. അങ്ങനെ പല പല ഇഷ്യൂസും ഉണ്ടായി. എന്തായാലും സംഭവബഹുലമായ ഒരു ദിവസമായിരുന്നു. എനിക്കത് 30-35 ചില ഏരിയയിലൊക്കെ 40 സെന്റിമീറ്റർ മഞ്ഞ് വീണ്ടുണ്ട്. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇല്ലാതിരുന്നത് ഇവിടെ ഒമിക്രോൺ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് എന്താ പറയുക, നമ്മളെങ്ങോട്ടും പോകുന്നില്ല. പിന്നെ ഞാൻ വേറൊരു ജോലി കയറി, കോൺട്രാക്ട് തീർന്ന് വേറൊരു ജോലി കയറി. അപ്പോൾ അതിൻ്റെ തിരക്ക്. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇല്ലാഞ്ഞത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച തൊട്ട് കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ നോക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം നമ്മളിപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല, വീട്ടിൽ തന്നെയാണ്. കാര്യം ബ്രാഹ്മണ മൊത്തം ഹോട്ട്സ്പോട്ടാണ്. വെളിയിലിറങ്ങിയാൽ അപ്പം പിടിക്കും. നമ്മളെ ഫ്രണ്ട് സർക്കിളിലൊക്കെ കുറച്ച് പേർക്കൊക്കെ പിടിച്ചായിരുന്നു, കോവിഡ് പിടിച്ചായിരുന്നു.
അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്ത ആഴ്ച എന്തായാലും നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ.